സഞ്ചരിക്കുന്ന പെട്രോൾ പമ്പ്. ഇന്ന് മറുനാടൻ ടി വി പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത് സഞ്ചരിക്കുന്ന പെട്രോൾ പമ്പിനെ പറ്റിയിട്ടാണ്. ഈ സഞ്ചരിക്കുന്ന പെട്രോൾ പമ്പ് ഒരുക്കിയിരിക്കുന്നത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനാണ്. കൊച്ചിയിൽ TPM ഫ്യൂവൽസ് എന്ന പെട്രോൾ പമ്പിലാണ് ഈ ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇത് സാധാരണ കാറുകളിലോ അല്ലെങ്കിൽ ബൈക്കുകളിലോ ഒന്നും പെട്രോൾ അടിക്കാനോ അല്ലെ ഡീസൽ അടിക്കാനോ ഒന്നും ഈ ഒരു മൊബൈൽ പെട്രോൾ പമ്പ് കൊണ്ട് സാധിക്കില്ല. ഇത് വലിയ ഫാക്ടറികൾ അതുപോലെ തന്നെ ഫ്ളാറ്റുകൾ ഉൾപ്പെടെയുള്ള, അതായത് വലിയ ഫ്യുവൽ കൺസപ്ഷൻ ഉള്ള ഇടങ്ങളിലേക്ക് മാത്രമാണ് ഈ ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അതായത് ടാങ്കർ ലോറിയിൽ ഈ ഒരു മൊബൈൽ പെട്രോൾ പമ്പ് അവിടെ എത്തിക്കും. എത്തിച്ചതിന് ശേഷം 200 ലിറ്റർ ആണ് മിനിമം ഈ ഒരു ഫ്യുവൽ ഫില്ല് ചെയ്യേണ്ടത്. അതിനനുസരിച്ച് ഇവർ ഈ ഒരു ഫ്യുവൽ അവിടെ എത്തിക്കും. എത്തിച്ച് അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നൽകും. എന്തായാലും നമുക്കിന്ന് ഈ മൊബൈൽ പെട്രോൾ പമ്പിനെ പറ്റിയിട്ടാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുന്നത്. ഇതിനായി TPM ഫ്യൂവൽസിൻ്റെ മാനേജർ റോയി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. റോയി ഇനി വിശദമാക്കും എന്താണ് ഈ ഫ്യുവൽ പെട്രോൾ പമ്പ് എന്ന് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ. ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പുതിയ സംരംഭമാണ് മൊബൈൽ, സഞ്ചരിക്കുന്ന മൊബൈൽ പെട്രോൾ പമ്പാണ്. ഇതിപ്പോൾ കേരളത്തിലെ ആദ്യമായിട്ട് എറണാകുളത്ത് മട്ടാഞ്ചേരി ഹോട്ടൽ ഐലൻഡിലാണ് തുടങ്ങിയിരിക്കുന്നത്. TPM ഫ്യൂവൽസ് എന്നുള്ള പമ്പിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വലിയ വലിയ ഫാക്ടറിയിലേക്കും പിന്നെ ഹോസ്പിറ്റലുകൾ, അങ്ങനെ ഡീസൽ കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർക്ക് ബാരലിൽ ഓട്ടോറിക്ഷയിൽ വന്ന് എടുത്തന്നെ പോകണം, അങ്ങനെയുള്ളൊരു സിസ്റ്റം ആയിരുന്നു. അപ്പോൾ അത് വേണ്ട, നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 200 ലിറ്റർ മേളിലാണെങ്കിൽ നമ്മൾ എറണാകുളത്ത് പരിസരത്ത് എവിടെയാണെന്ന് വെച്ച് സപ്ലൈ ചെയ്യും. അതോടുകൂടി അപകടങ്ങളൊക്കെ ഒഴിവാകാനും എല്ലാം സേഫ്റ്റി ആയിട്ട് എത്തിക്കാനും നമുക്ക് സാധിക്കും. പിന്നെ ഇതിൽ ടോപ്പ് ലോഡിംഗ് സിസ്റ്റമാണ് നടക്കുന്നത്. അത് 6000 ലിറ്റർ 15 മിനിറ്റ് മാക്സിമം 20 മിനിറ്റ് മതി നിറക്കാനായിട്ട്. അപ്പോൾ വന്ന് നിറച്ച് പെട്ടെന്ന് കൊണ്ടത് കൊടുക്കാനും എല്ലാ ഉള്ള സൗകര്യങ്ങളും ഇന്ത്യൻ ഓയിൽ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഈ സംരംഭം കേരളത്തിൽ മിക്കടത്തും ആവും തോന്നുന്നു. എന്നുവെച്ചാൽ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡ്രൈവറും ഒരു ക്ലീനറും മാത്രം മതി. പിന്നെ സേഫ്റ്റി സാധനങ്ങളെല്ലാം അതിനകത്തുണ്ട്. അവർ ഒരേ സ്ഥലത്ത് നിർത്തി ആ സേഫ്റ്റി സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ വേണമെങ്കിൽ ഇപ്പോൾ ഒരു പെട്രോൾ ഓട്ടോറിക്ഷ വിളിക്കണം. ഓട്ടോറിക്ഷയിൽ വന്ന് എടുത്ത് പോകണം, അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ അവർ തന്നെ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഇത് നമ്മൾ 200 ലിറ്റർ എന്ന് പറയുമ്പോൾ അവരെ സ്പോട്ടിൽ പോയി അടിച്ചു കൊടുക്കണല്ലേ, എത്തിച്ചു കൊടുക്കണതാണ്. അപ്പോൾ അവർക്ക് ആ ഒരു ബെനിഫിറ്റ് അവർക്ക് ലാഭമാണ്. പിന്നെ സേഫ്റ്റി, ഇത് ഓട്ടോറിക്ഷയ്ക്ക് കൊണ്ടുപോകുമ്പോഴും കാര്യങ്ങളുള്ള പ്രശ്നങ്ങളും അതൊന്നും ഉണ്ടാവണില്ല. നമ്മളെല്ലാം കെയറായിട്ട് തന്നെ അവിടെ എത്തിച്ച് കൊടുക്കുന്നതാണ്. എല്ലാം കൊണ്ടും അവർക്ക് കസ്റ്റമറിന് ലാഭമാണ്. പറഞ്ഞാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളവിടെ തന്നെ എത്തും. ഒരു ദിവസം മുമ്പാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഓർഡർ എടുക്കുന്നത്. പിന്നെ ഇപ്പോൾ 2 വണ്ടിയായ സ്ഥിതിക്ക് നമുക്ക് അതിനുള്ള താമസമില്ല, പെട്ടെന്ന് കൊണ്ടേ കൊടുക്കാൻ പറ്റും. നിലവിൽ ഇപ്പോൾ 2 വണ്ടി ഉണ്ടാവും. ഒന്ന് കൊച്ചി ഏരിയയിൽ കുറേ അവിടെ ഐസ് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒന്ന് തൊപ്പുംപടിയും കൊച്ചി ഏരിയയാണ് ഒരെണ്ണം പോകുന്നത്. ഒന്ന് എറണാകുളം സൈഡിലേക്കാണ് പോകുന്നത്. ആവറേജ് ഡെയിലി ഒരു 3000 4000 5000 ഒക്കെ പോകുന്നുണ്ട്.